ഹലോ ആരാ എന്റെ ഭർത്താവ് ആനന്ദിനെ കൊടുക്കടി അദ്ദേഹം അവിടെ ഇല്ല മര്യാദയ്ക്ക് കൊടുക്കടി സത്യമായിട്ട് അവിടെ ഇല്ല നുണ പറഞ്ഞാലുണ്ടല്ലോ അവൻ അവിടെ ഇല്ലാതെയാണ് പോലീസ് ജീപ്പ് മുറ്റത്ത് നിർത്തിയിരിക്കുന്നത് ആരല്ലേ സബ് ഇൻസ്പെക്ടർ ആനന്ദൻ സ്പീക്കിംഗ് നീ ഇനി അധികകാലം ആനന്ദിക്കേണ്ടി വരില്ല നിന്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ തല്ലിച്ചാതിച്ച് നീ കുറെ സൂചിയില്ലടാ നീ എന്ത് വിചാരിച്ചു ഞങ്ങൾ ഇനി അധികാരത്തിൽ വരില്ലെന്നോ അല്ല സുഹൃത്തെ ഞാൻ ഒന്നും പറയണ്ട കഴുത നിങ്ങളാരാ നിന്റെ കാലൻ ആരാ കാലൻ എന്താ കാലൻ ഇന്നലെ വിളിച്ച് ഇതുപോലെ തെറി പറഞ്ഞ വേറൊരു ശബ്ദാ അതെ അത് വേറെ കാലനായിരിക്കും എന്റെ ശേഷ നിർത്തിയുടെ പല കോണുകളിൽ നിന്നും പലരും വിളിച്ച് പുളിച്ച തെറി പറയുന്നുണ്ട് എല്ലാം ആനന്ദേട്ടൻ വരുത്തി വെച്ചല്ലേ എടി സർക്കാർ മാറി വരുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ ആർ ഡി പി കാര്യം പറഞ്ഞു ഐ എൻ എസ് പി കാരെ ഞാൻ തല്ലി ഏതായാലും എന്റെ കാര്യം പോക്ക നമ്മളെ മക്കളെ അവർ കിഡ്നാപ്പ് ചെയ്യുമെന്ന എന്റെ പേടി കിഡ്നാപ്പിംഗ് ആണല്ലോ പുതിയ ഫാഷൻ ഒരു കാര്യം ചെയ് നാളെ മുതൽ പിള്ളേരെ സ്കൂളിൽ അയക്കണ്ട ഞാൻ പോട്ടെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വൈകുന്നേരം കാണാം അയ്യോ ഗുണ്ടകള് ഗുണ്ടകൾ വരുന്നു ഗുണ്ട ഗുണ്ടകൾ എത്ര ഗുണ്ടകളുണ്ടല്ലേ ഗുണ്ടകളല്ല അച്ഛനാ ഏതച്ഛൻ എന്റെ അച്ഛൻ നിന്റെ സ്വന്തം അച്ഛനോ പിന്നെ അച്ഛനെ വാടകയ്ക്ക് കിട്ടുവോ എന്താടേ നിന്നെ അങ്ങോട്ട് കണ്ടില്ലല്ലോ നീ വലിയ ആളായിപ്പോയല്ലേ അയ്യോ അച്ഛൻ വന്ന കാര്യമൊക്കെ അറിഞ്ഞു ഇവിടെ ആകെപ്പാട് ഒരു മനസമാധാനം അല്ലെന്നിട്ട് അച്ഛൻ അങ്ങോട്ട് വരാഞ്ഞത് എന്തു പറ്റി ആനന്ദനല്ലേ അങ്ങോട്ട് ഓടിപ്പോയേ അതെ ഗുണ്ടകളെ പേടിച്ചിട്ടാ ഗുണ്ടകളോ അതെ രാഷ്ട്രീയ ഗുണ്ടകൾ അച്ഛന്റെ മോൻ പ്രകാശന്റെ പാർട്ടിയിൽപ്പെട്ട ഗുണ്ടകളാ അവര് പ്രതിപക്ഷത്തായിരുന്നപ്പോ എന്റെ കഷ്ടകാലത്തിന് എനിക്ക് ഒരുപാട് പേരെ ദ്രോഹിക്കേണ്ടി വന്നിട്ടുണ്ട് അതിന് അവരിപ്പോ അധികാരം പ്രതികാരത്തിന് ഉപയോഗിക്കുക ആരെ നമ്മൾ അന്തമാതിരി ദ്രോഹിക്കാൻ പാടില്ല ആനന്ദ എന്ന് വെച്ചാ ഭരണത്തിലിരിക്കുന്ന പാർട്ടി പറയുമ്പോ ചെയ്യാതിരിക്കാനൊക്കെ പ്രകാശൻ ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിയുടെ ഏതാണ്ട് വലിയ നേതാവൊക്കെയാണെന്ന് പറയുന്ന കേട്ടല്ലോ എന്ത് നേതാവ് അല്ലാതെ ഇപ്പൊ ഒരു ഞാഞ്ഞോള് വിചാരിച്ചാലും തടി രക്ഷപ്പെടുത്താൻ പറ്റുവേ അതിന് അവനോടൊന്നും ഇവിടെ വരാൻ പറഞ്ഞത് തിരിഞ്ഞു നോക്കിയിട്ടില്ല അയ്യോ അവൻ സത്യപ്രതിജ്ഞ അടങ്ങി തിരുവനന്തപുരത്ത് പോയിരിക്കുക അച്ഛൻ ഇങ്ങോട്ട് കയറിയിരുന്നാട്ടെ